ഹായ് ഓൾ, വെൽക്കം ടു റബിയാസ് വേൾഡ്. ഞാൻ ഇന്നൊരു ചിക്കൻ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ വെക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു 400 ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചെറിയ ജീരകം പൊടിച്ചതും, പിന്നെ ആവശ്യത്തിന് ഉപ്പോട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊരു 1 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴേക്കും ഇന്ന് ചട്ടിയിലാട്ടോ ചിക്കൻ കറി വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് ചട്ടിയിലൊക്കെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടായതിന് ശേഷം, നല്ലോണം ചൂടാവണേ, ചൂടായതിന് ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 2 വലിയുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക അതിലേക്ക്. നല്ലോണം വാടി വന്നതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. 2 പച്ചമുളകും 5-6 ചെറിയ വെളുത്തുള്ളിയും 1 കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തത്. അതൊക്കെ നല്ലോണം വാടി വന്നതിന് ശേഷം 1 തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നല്ല വാടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക അതിലേക്ക്. എന്നിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചിക്കൻ ഇതിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, എല്ലാ സ്ഥലത്തും ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഞാനൊരു 3 ടീസ്പൂണിൻ്റെ അടുത്ത് മല്ലി ഇടുന്നുണ്ട്. മല്ലിപ്പൊടിയാണ്, പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടി. അത് രണ്ടും ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് നേരത്തെ ഇട്ടതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഞാനൊരു 2.5 ഗ്ലാസിൻ്റെ അടുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ലേശം ഒരു ചൂടുള്ള വെള്ളം ഒഴിക്കണമായിരിക്കും നല്ലത്. എന്നിട്ട് നല്ലോണം ഒന്ന് മൂടി വെച്ച് 10-15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത്ര വെള്ളം മതി എന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്ത് ഉപയോഗിക്കാം. ഞാൻ പക്ഷേ കുറച്ചും കൂടി ഇട്ട് വറ്റിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കുക. സ്റ്റവ് ഓഫ് ചെയ്തിട്ടാണ് പിന്നെ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ ഒന്ന് മിക്സ് ആയതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ ഇത്. ചപ്പാത്തിക്കും പിന്നെ പൊറോട്ടക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണേ.
അപ്പോൾ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയും ചാനൽ ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.